പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മത്തി വെച്ചൊരു അച്ചാറാണ് ഇടാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ മത്തിയാണ് വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഈ ഒരു അളവിനാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ മത്തിയിലേക്ക് നമ്മൾ ആദ്യം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നാരങ്ങ പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ മീൻ ഇത് പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു 40 മിനിറ്റോളമായി. ഇനി നമ്മൾ ഇത് വറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. നമ്മൾ നല്ലെണ്ണയാണ് ഇത് വറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ മത്തി ഓരോന്നായിട്ട് പറക്കി ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടിരുന്ന മത്തി നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. അതിന് ശേഷം രണ്ടാമത്തേത് നമുക്ക് ഇതുപോലെ തന്നെ വറുത്ത് കോരാം. അപ്പം നമ്മൾ മീനെല്ലാം വറുത്ത് കോരി, ആ വറുത്ത് കോരിയ എണ്ണ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇടാം ആദ്യം തന്നെ. ഇനി നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടുമല്ലേ? കറിവേപ്പില ഇടും. മൂക്കണം. ഇതൊന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലെണ്ണ ആയതുകൊണ്ടാണ് ഇത് പതച്ച് വരുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി ഒരു ശകല ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മീനിന് നമ്മൾ ഉപ്പിട്ടാണ് വറുത്തത്. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കും. ഈ മസാലകളൊക്കെ മീനിലോട്ടൊന്ന് ആകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. മീനച്ചാറിൽ നമ്മുടെ മസാലകളെല്ലാം പൊതിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പം മത്തി അച്ചാറിട്ട നമ്മുടെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.